ഫ്രണ്ട്സ്, നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോണ സ്റ്റണ്ട് കാറാണ്. സാധനങ്ങൾ എത്തിയത്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. നമ്മുടെ കത്തിൻ്റെ വരുമ്പോഴത്തെ ആർക്കും റെസ്പോൺസ് ഒന്നുമില്ല. സാധനങ്ങൾ തന്നെ ആദ്യം ഒരു രസമില്ലാത്ത ഇതാണ് സാധനം. കാണാൻ പറ്റണല്ല. ഓക്കെ അല്ലേ, ഞാനൊന്ന് ഡിവൈൻ തുറന്നു. ഇതെല്ലാം പഴക്കുന്ന ഒരു രസമൊക്കെ വരും. സോ ഫ്രണ്ട്സ്, മൊബൈലിൽ നിന്ന് സ്ലിപ്പ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ഏതാണ് സാധനം? നമ്മുടെ റിമോട്ട് കിട്ടിയിട്ടുണ്ട്. ഈ സാധനം തിരിച്ചെടുത്താൽ നമുക്ക് റിമോട്ട് വരാം. എങ്ങനെ കണ്ടായിരുന്നല്ലോ. ഇപ്പം നമ്മൾ സെറ്റാക്കും. യെസ്, സാധനം കിട്ടിയിട്ടുണ്ട്. ഇത് ഇവനാണ് ഐറ്റം. നമുക്ക് റിമോട്ട് എടുക്കാം. റിമോട്ട് അത് നേരെ പോലെ ബാക്കിലോട്ട് പോലെ സൈഡിലോട്ട് നമ്മുടെ മെയിൻ റോള് വഹിക്കുന്ന ഇവനെ നമുക്ക് എടുക്കാം. ഫ്രണ്ട്സ്, ഇവനെയും സപ്പോർട്ട് ചെയ്യാൻ ഈ സാധനം തന്നെയാണ് ഇരിക്കണേ. അമ്മാരെയും ഇതെടുക്കാൻ പാടാം. ഇതൊരുത്തൻ രണ്ടാമത്തവനുണ്ട്. അവനിപ്പോൾ എടുക്കാം. സെറ്റാവും. ഫ്രണ്ട്സ്, സാധനം കഴിഞ്ഞില്ലാലോ. സാധനം കഴിഞ്ഞില്ല ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, സാധനം തുറന്നിരിക്കുന്നത് ഇവനാണ് ഇത്ര നേരം കഷ്ടപ്പെട്ടിട്ടുള്ളത്. അതെ, സാധനം പുറത്തിറക്കുകയാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ കാറ്. ഇതാണ് നമ്മുടെ ഇവിടെ ഓണാക്കുമ്പോൾ നമ്മുടെ വണ്ടി ഓണാവും. നമ്മുടെ ചാർജ് ചെയ്യാനുള്ള ഫ്രണ്ട്സ് കേബിൾ ഇപ്പം എടുത്ത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിവനെ ഓടിക്കാൻ പോവാണ്. ഇതാണ് ഇതിൻ്റെ കൺട്രോള്. നമ്മൾ ഓടിച്ചു തുടങ്ങാം. ഫ്രണ്ട്സ്, അതാണ് ദൂരത്തോട്ട് പോയി. ഇപ്പോൾ സെറ്റാക്കാം. ഫ്രണ്ട്സ്, ഇവന് നിന്നോടെയുള്ള കഴിവുണ്ട്. ഇത് കണ്ടോ? അല്ല, കാണാൻ പറ്റണ്ടല്ലോ. യെസ്, വന്നു. ഫ്രണ്ട്സ്, ഇത് 360 ഡിഗ്രി റൊട്ടേഷൻ. അപ്പം പിന്നെ ഇങ്ങനെ വീണ് പോയാന്ന് നമ്മൾ കൈ വെച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇറക്കിയാൽ മതി. തന്നെ ഇറങ്ങിയിട്ടുള്ളൂ. നമ്മൾ ഡ്രിഫ്റ്റ് ചെയ്യാനുള്ള കുറവുണ്ട്. ഫ്രണ്ട്സ്, നിങ്ങൾ കാണാൻ പറ്റണല്ലോ. അങ്ങനെയായിരിക്കും ഡ്രിഫ്റ്റിങ്. നമ്മൾ വെറും 300 വെച്ചാണ് കയറുന്ന വെച്ചിരിക്കുന്നത്. സെറ്റപ്പാണ്. നമുക്ക് ചാർജ് ചെയ്യാനായിട്ട് എത്ര നടത്തിട്ട് വീഡിയോ ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിവിടെ എത്തിയിരിക്കുന്നു. നമുക്കപ്പോൾ ചാർജ് ചെയ്യാൻ തുടങ്ങാം. ഫസ്റ്റ് തന്നെ ഈ കേബിൾ അങ്ങ് എടുക്കാം. നമ്മളിപ്പോൾ കാട്ടിൽ തന്നുള്ള ഈ ഹോള് അങ്ങോട്ടങ്ങ് കുത്തി കൊടുക്കുക. പിന്നെ ഏതെങ്കിലും ഒരു മൊബൈലിലെ എന്തെങ്കിലും നമുക്ക് എന്തായാലും ഒരു ഇപ്പോൾ മൊബൈലില്ലാണ്ടിരിക്കില്ലല്ലോ. അപ്പോൾ അതിൻ്റെ അഡാപ്റ്ററിലോട്ട് ഇതിൻ്റെ ഈ കേബിളും കൂടെ അങ്ങ് കുത്തി കൊടുക്കുക. ഇവിടെ എനിക്ക് അത്ര സ്ഥലമില്ലാത്തതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെച്ചേക്കണേ. അപ്പോൾ നമ്മളങ്ങ് കുത്തി നമുക്ക് ഇതേ ഫ്രണ്ട്സ്. എൻ്റെ നിഴലാണല്ലോ. അഡാപ്റ്റർ നമ്മൾ കുത്തിയിട്ടോ. കുത്തി ഇനി നമ്മൾ ഇത് സ്വിച്ച് ഓൺ ആയി. അന്നേരം നിങ്ങൾക്ക് ശ്രദ്ധിക്കാമോ? നിങ്ങൾക്ക് കാണാൻ പറ്റണ്ടോ? അവിടെ വണ്ടിയിലൊരു റെഡ് ലൈറ്റ് കത്തുന്നുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ് ഇത്രയുള്ള സാധനം വെറും 400 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടാൻ പറ്റും. അത്യാവശ്യം നല്ലതാണ്. അപ്പോൾ നന്ദി. ടാറ്റ ബൈ ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം മറക്കരുത്.